ഹായ് ഫ്രണ്ട്സ്, GK ബെറ്റാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഫ്രിഡ്ജ് ബോക്സിലാണ് ചെയ്യണമെന്നുള്ളത്. പക്ഷെ ഞാൻ എൻ്റെ ഫ്രൈസിനെ അഡൽട്ട് സ്റ്റേജ് വരെ എങ്ങനെയാണ് ടാങ്കിൽ കീപ്പ് ചെയ്യണത്, ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള ഫ്രിഡ്ജ് ബോക്സ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്, മുന്നേ ഉപയോഗിച്ചിട്ടുള്ളതാണ്. നിങ്ങളൊരു പുതിയ ഫ്രിഡ്ജ് ബോക്സ് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലപോലെ വാഷ് ചെയ്യുന്നത് വേറെ ഒന്നുമില്ല. അതായത് കെമിക്കലോ ഫംഗസ് എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാവും. വാഷ് ചെയ്തതിനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് പച്ച ചാണകമോ അതല്ല ഉണങ്ങിയ ചാണകം ഒന്ന് കലക്കിക്കുക, ഒരു 5 ദിവസത്തിന് കലക്കിക്കുക. അതല്ല വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു ദിവസം കലക്കി വെച്ചാലും മതി. എന്നിട്ട് അത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഞാൻ എടുത്തിട്ടുള്ള ചകിരിയാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് അത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത ഫ്രിഡ്ജ് ബോക്സിൽ പകുതി വെള്ളം പിടിച്ചിട്ടുണ്ട്, കണ്ട. ശേഷം ഒരു പിടി കല്ലുപ്പ് ഫ്രിഡ്ജ് ബോക്സിലിടുക. പിന്നെ അതിലേക്ക് വേണ്ടത് നല്ല ഉണങ്ങിയ വാഴല, കണ്ട, അത് കുറച്ച് വേണം. പിന്നെ അതുപോലെ കുറച്ച് മാവില, പിന്നെ ഉണങ്ങിയ പേരയുടെ ഇല, പിന്നെ ഒരു 6-7 പീസ് ബദാമിൻ്റെ ഇല. ഇനി ഇത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. നല്ലപോലെ പറയുമ്പോൾ നല്ലപോലെ ജസ്റ്റ് ഇങ്ങനെ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ വാഷ് ചെയ്തെടുത്തിട്ടുള്ള ഇലകളില്ലേ, ഈ ഇലകൾ ഫ്രിഡ്ജ് ബോക്സിൽ ഇട്ട് കൊടുക്കുക. ഇത്ര ഇലകൾ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ വെള്ളം പിടിച്ചിട്ട് ഇത്ര ഇലകൾ ഇതിലിട്ടിട്ടുണ്ട്. ഈ വെള്ളം പിടിച്ച് വെച്ചിട്ടുള്ള വെള്ളം കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും വെക്കണം. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഈ ഇലകളത്തെ ടാനിനും അതുപോലെ ഇൻഫോസോറിയും pH ലെവലും എല്ലാം സെറ്റായിട്ട് അടിപൊളിയായി ഉണ്ടാവും. എന്നിട്ട് വേണം ഈ ടാങ്കിക്ക് നമ്മുടെ ഫ്രൈസിനെ ഇറക്കി വിടണം വെച്ചെങ്കിൽ. അപ്പോൾ ഫ്രൈസ് അടിപൊളിയായിട്ട് വളർന്നോളും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ടാങ്ക് സെറ്റപ്പ്. അതായത് ഫ്രൈസിനെ ആദ്യമായിട്ട് ഫ്രിഡ്ജ് ബോക്സിൽ ഇറക്കി വിടുന്ന ഒരു സെറ്റപ്പ് ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ അതിൻ്റെ അടുത്തുള്ള ബാച്ചുകൾ എടുക്കുന്നത്, കണ്ട. ഇത് ബ്ലൂ റിമിൻ്റെ ബാച്ച്, ഇത് അടുത്ത ബാച്ച്, അതൊന്നും ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാട്ടാ. അടുത്ത് നമ്മുടെ സൂപ്പർ റെഡിൻ്റെ ബാച്ച്, ഇതപ്പുറത്ത് മൾട്ടി ഗാലക്സിയുടെ ബാച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം സെറ്റപ്പ്. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സിൽ എങ്ങനെയാണ് ഇറക്കി വിടുക, എല്ലാ കാര്യങ്ങളും ഡൗട്ട് ചോദിച്ചവരുടെ അടുത്ത്, നമ്മുടെ കസ്റ്റമേഴ്സാണ് മെയിനായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയാണ് GK ബെറ്റാസിൽ നമ്മുടെ ഫ്രൈസിനെ ഇറക്കി വിടുന്ന ടാങ്ക് സെറ്റ് ചെയ്യണത്. ഈ ഇലകൾ ഇട്ട് വെച്ചിട്ടില്ലേ, ഈ ഇലകൾ നമ്മൾ ഒരു കുറഞ്ഞതൊരു 15 ദിവസം അല്ല 20 ദിവസം കഴിഞ്ഞിട്ട് ഈ ഇലകൾ മാറ്റിയിട്ട് പുതിയ ഇലകൾ ആഡ് ചെയ്യണം. പിന്നെ പലരുടെയും ഡൗട്ടാണ് ഇത്രയും ബൾക്ക് ഫ്രിഡ്ജ് ബോക്സിൽ ഇടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. ഫ്രിഡ്ജ് ബോക്സിൽ ഇടാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ ഇട്ടിരിക്കണത്. പിന്നെ ഈ ഫ്രിഡ്ജ് ബോക്സിലാകുമ്പോഴേ നമുക്ക് ഓരോ ബാച്ചിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിക്കുന്നത് ഫ്രിഡ്ജ് ബോക്സാണ്. ഞാൻ ഓരോ സിംഗിൾ ബാച്ച് ഓരോ ഫ്രിഡ്ജ് ബോക്സിലാണ് ഇറക്കി വിടാറ്. ഇത് നമ്മുടെ ബ്ലൂ റൂമിൻ്റെ ബാച്ച്, അപ്പുറത്ത് നമ്മുടെ മൾട്ടി ഗാലക്സിയുടെ ബാച്ച്, അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ FCCPയുടെ ബാച്ച്. അപ്പോൾ ഇങ്ങനെയാണ് GK ബെറ്റാസിൽ ഫ്രൈസിനെ ഇറക്കി വിടുന്ന ടാങ്ക് സെറ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, GK ബെറ്റാസിൻ്റെ അപ്ഡേഷൻസ് മൊത്തം വരുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട അപ്ഡേഷൻസ് GK ബെറ്റാസിൻ്റെ എല്ലാവിധ കാര്യങ്ങൾ, പുതിയ വീഡിയോസ് എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ.